VK Traders, Electrical, Plumbing and Sanitary Wares, Chelakra. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ അപകടം സംഭവിച്ച് കിടപ്പിലായ മണികണ്ഠന്റെ കിടപ്പാടം ജക്തിയുടെ വക്കിൽ. തിരുവില്ലാമല സഹകരണ ബാങ്കിൽ നിന്നും ചികിത്സയ്ക്കും മക്കളുടെ വിവാഹത്തിനുമായി എടുത്ത വായ്പ പലിശ സഹിതം 3 ലക്ഷത്തോളമായതിനെ തുടർന്നാണ് തിരുവില്ലാമല കാട്ടുകുളം തേലക്കാട്ടുകുന്ന് മണികണ്ഠൻ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് എത്തിയിരിക്കുന്നത്. 6 കൊല്ലത്തിന് മുൻപാണ് തിരുവില്ലാമല ടൗണിൽ വെച്ച് നിർമ്മാണ പ്രവൃത്തികൾക്കിടെ സ്ലാബ് വീണ് നട്ടെല്ല് തകർന്നതിനെ തുടർന്ന് കിടപ്പിലാകുന്നത്. അടിയന്തര ചികിത്സയ്ക്ക് അന്ന് മെഡിക്കൽ കോളേജിലും പിന്നീട് ഡിസ്കിന് ഓപ്പറേഷൻ ചെയ്യുന്നതിനായി 2 ലക്ഷത്തോളം രൂപ മരുന്നിനും മറ്റുമായി ചെലവായിരുന്നു. ആശുപത്രിവാസത്തിന് ശേഷം അരയ്ക്ക് താഴെ തളർന്നതോടെ കിടപ്പിലാകുകയായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും പരസഹായം ആവശ്യമായ നിലയിലാണ് മണികണ്ഠൻ. ഇപ്പോൾ മറ്റു അസുഖങ്ങളും കാര്യമായി പിന്തുടരുന്നുണ്ട്. അങ്ങനെ കിടക്കണം. അവർ ഉടമസ്ഥനൊന്നും തന്നിട്ട് പിന്നെ അനുമോദനങ്ങളൊന്നും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിട്ട് 50,000 രൂപ ഒരു തവണ തന്നു. അതന്നെ കിട്ടിയിട്ടുള്ളു, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അത്രയല്ലേ ബാങ്കുകാരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വേഗം അടയ്ക്കണം അല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യും പറഞ്ഞിട്ടാണ് അവർ അങ്ങനെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല, മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അവിടുന്ന് പെട്ടെന്ന് അടയ്ക്കണം എന്നാണ് പറയുന്നത്. അതിനിപ്പോൾ ഞങ്ങളുടെ അതിനുള്ള വകുപ്പ് അതിനുള്ള പൈസയിലും മകൻ കിട്ടിയ പണി ഞങ്ങൾ ആശുപത്രി മരുന്ന് ഇതിനൊക്കെ ചിലവുണ്ട്. മകൻ കിട്ടിയ പണി കൂലിപ്പണിക്ക് പോവുകയാണ്. എല്ലാ ദിവസവും പണികളൊന്നുമില്ല. ഈ കൊറോണ കാരണം അത്യാവശ്യം പണികൾ അടയ്ക്കാൻ തലക്കൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകണം. കിടപ്പിലായതോടെ മറ്റു വഴികൾ അടഞ്ഞതോടുകൂടിയാണ് മകളുടെ വിവാഹത്തിനും ചികിത്സാ ചെലവിനുമായി ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത്. 3 തവണ മാത്രമേ തിരിച്ചടയ്ക്കാനായുള്ളൂ. സ്വകാര്യ വ്യക്തിയുടെ കീഴിലായിരുന്നു മണികണ്ഠൻ ജോലി ചെയ്തിരുന്നത്. എന്നാൽ അപകടം സംഭവിച്ചതിന് ശേഷം യാതൊരു തരത്തിലുള്ള സഹായവും ലഭിച്ചില്ലെന്ന് ഇവർ പറയുന്നു. ഒരു ഇതില്ല, ഈ ഭക്ഷണം കഴിക്കാൻ മാത്രം ഒന്ന് കഴിക്കും. അല്ലാണ്ട് ഒരു ഇതില്ല, കുളിപ്പിച്ചു കൊടുക്കലെല്ലാം ഞാൻ തന്നെയാണ്. തിരിച്ചും മറിച്ചും കിടത്താനൊക്കെ ഞാൻ തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണിക്കും പോകാൻ പറ്റുന്നില്ല. ആളുടെ കാര്യങ്ങൾ നോക്കാനും മരുമകൾക്കോ മക്കൾക്കോ ഒന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ കണ്ടീഷനാണ്. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വേണം വേണമെന്നും പറഞ്ഞു. കൂലിയും സാധാരണ പോണ കൊടുത്തുകൂടെയല്ല പോണത്, വേറെക്ക് കൂടെയാണ് പോണത്. അത് കാരണം എപ്പോഴും തുണി വെച്ച് കൊടുത്ത് ഞാൻ എപ്പോഴും അലക്കിയിട്ട് തിരുമ്പിട്ടിരിക്കുകയാണ്. മണികണ്ഠന്റെ കാര്യങ്ങൾ നോക്കാൻ ഭാര്യ തങ്കം മുഴുവൻ സമയവും വീട്ടിൽ വേണം. മകൻ സജീവൻ പണിക്ക് പോയി കിട്ടുന്നതാണ് ഏക വരുമാനം. ശോചനീയമായ അവസ്ഥയിലാണ് മണികണ്ഠന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. CCV തിരുവല്ലാമല.